ശ്രീരാമായ നമോന്മ സീതാരാമഗുണാരാമപുണ്യാരണ്യവാസിനു വന്ദേ വിശുദ്ധവിജ്ഞാനോ കവീശ്വരകവീശ്വരവും. 46-ാമത്തെ സർഗമാണ്. നഗരവിലാപം. ദശരഥൻ്റെ കൗസല്യാഭവന പ്രവേശം, കൗസല്യയുടെ വിലാപം, ഇതിനെ സുമിത്ര ആശ്വസിപ്പിക്കുക, ഇതെല്ലാം കഴിഞ്ഞ് സീതാലക്ഷ്മണന്മാരെ പുരവാസികൾ പലരും ഒപ്പം ചെല്ലുകയാണ്. അവർ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് പല ദിക്കിലും. ശ്രീരാമൻ അവരോട് നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അങ്ങനെ ആ പകലം മുഴുവൻ കഴിഞ്ഞ് ഇരുട്ടാവാറാകുമ്പോഴേക്കും, സന്ധ്യാവാറാകുമ്പോഴേക്കും അവർ തമസാതീരത്തിലെത്തി എന്ന് വരെ പറഞ്ഞു. തമസാതീരത്തിലെത്തിയപ്പോൾ സുമന്ത്രൻ കുതിരകളൊക്കെ അഴിച്ച് അവരെ കുളിപ്പിച്ച് വിശ്രമിക്കാൻ വേണ്ടി വിട്ടു. ആ സമയത്ത് ശ്രീരാമൻ പറയാണ് ലക്ഷ്മണനോടും സീതാദേവിയോടും, നമ്മുടെ വനവാസത്തിലെ ആദ്യത്തെ രാവുത തുടങ്ങുകയാണ്. ആരും പേടിക്കൊന്നും വേണ്ട. വനം കണ്ടില്ലേ, ശൂന്യമായിരിക്കുന്നു. പക്ഷികളും മൃഗങ്ങളൊക്കെ ഉറങ്ങുന്നു. ഈ ശൂന്യത അയോധ്യയിലും കാണാം. നമ്മെ ചൊല്ലി പുരവാസികളൊക്കെ അന്ന് വിഷമിക്കുന്നുണ്ടാവും, അച്ഛനും അമ്മയും പ്രത്യേകിച്ചും. എൻ്റെ ഒരു സമാധാനം എന്താ വെച്ചാൽ, ഭരതൻ അവരെയൊക്കെ ആശ്വസിപ്പിക്കും. ഭരതസ്യ ആനൃശംസത്വം സഞ്ചന്യാഹം പുനഃ. വളരെ കാരുണ്യമുള്ള ആളാണ് ഭരതൻ. അത് കാരണം എനിക്ക് വിഷമമൊന്നുമില്ല. അമ്മയും അച്ഛനെയൊക്കെ വേണ്ട പോലെ ആ മഹാഭുജനായ ഭരതൻ ആശ്വസിപ്പിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം ലക്ഷ്മണ, ഇന്നിനി ഭക്ഷണമൊന്നും വേണ്ട. വന്യേപി വിവിധേ സതി. ധാരാളം വനപദാർത്ഥങ്ങൾ ഇവിടെ നോക്കിയാൽ പഴങ്ങളും കിഴങ്ങുകളൊക്കെ കിട്ടുമെങ്കിലും ഇന്ന് വെള്ളം മാത്രം കുടിക്കാം. ഇന്ന് വെള്ളം കുടിച്ച് രാത്രി കിടന്നുറങ്ങാം എന്ന് പറയാണ്. സുമന്ത്രർ അപ്പോഴേക്കും കുതിരകൾക്ക് വേണ്ട തീറ്റകളൊക്കെ കൊടുത്ത് തിരിച്ചു വന്നു. സായം സന്ധ്യയായി. രാമൻ ലക്ഷ്മണന്മാർ സന്ധ്യാവന്തനെല്ലാം ചെയ്ത് അപ്പോഴേക്കും ലക്ഷ്മണനും സുമന്ത്രരും കൂടി ഒരു ഇലകളൊക്കെ കൊണ്ടുവന്ന് അതുകൊണ്ടൊരു ശയ്യ ഉണ്ടാക്കി. അതിൽ രാമലക്ഷ്മണന്മാരും സീതാദേവി ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സീതാദേവിയും ശ്രീരാമചന്ദ്രനും അവിടെ കിടന്നുറങ്ങി. ലക്ഷ്മണൻ ഉറക്കമില്ലാതെ ഉറങ്ങണ്ടെന്ന് വെച്ചിട്ട് അവരെ കാത്തുകൊണ്ട് നിന്നു. അപ്പോഴേക്കും സുമന്ത്രർ അടുത്തുണ്ട്. സുമന്ത്രരും ലക്ഷ്മണനും കൂടിയും ശ്രീരാമചന്ദ്രൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് അങ്ങനെ വെളിച്ചായി സൂര്യൻ. ഒപ്പം ആൾക്കാരും ഉണ്ട്. ഈ പൗരവാസികളൊക്കെ ഓരോ മരത്തിൻ്റെ കടക്കിലൊക്കെ ഉറങ്ങുന്നുണ്ട്. സൂര്യൻ ഉദിച്ചു എന്ന അവസ്ഥ വന്നപ്പോൾ ശ്രീരാമചന്ദ്രനേറ്റ് വേഗം തമസാ നദി കണ്ടില്ലേ, ഗോകുലാകുല തീരെയാണ് തമസ. കുറേ ഗോകുലങ്ങളൊക്കെ തമസയുടെ പക്കത്തുണ്ട്. അവിടെ നിന്നുള്ള തൈര് കടയണ ശബ്ദമൊക്കെ അകലേന്ന് കേൾക്കാം. ഈ ശബ്ദം കേട്ടാൽ ഇനി ഇവരൊക്കെ ഉണരും. അപ്പോൾ അത് കാരണം ലക്ഷ്മണ ഇവർ മടങ്ങും തോന്നില്ല, നമ്മുടെ ഒപ്പം കൂടും. നമുക്ക് വേണ്ടി പ്രാണൻ പോലും കളയാൻ തയ്യാറായിട്ടാണ് ഇവർ വരുന്നത്. എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കണേ? അപ്പോൾ ഇപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരോട് പറയാതെ പതുക്കെ നീങ്ങാം. ഇവരിവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. കുറച്ച് കഴിഞ്ഞാൽ ഉണർന്നു കഴിഞ്ഞാൽ നമ്മളെ കാണാതെ തിരിച്ചു പോയിക്കോളും. അതാണ് അവരുടെ പ്രാണന് നല്ലത്. വെറുതെ അവർ ബുദ്ധിമുട്ടിയിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ ശരി എന്നാൽ തേരിലേക്ക് കയറിക്കോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് സുമന്ത്രർ വേഗം തന്നെ കുതിരകളെയൊക്കെ പൂട്ടി ശബ്ദമില്ലാതെ തേര് കൊണ്ടുവന്നു. അങ്ങനെ 3 പേര് അതിൽ കയറി. സുമന്ത്രർ ഓടിച്ചു തുടങ്ങി. കാട്ടിലേക്ക് തന്നെ ഓടിക്കാൻ തമസാ നദിയും താണ്ടിയിട്ട് മറുകര എത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ മറുകര എത്തിയപ്പോൾ വലിയൊരു മഹാമാർഗത്തിലെത്തി. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, സുമന്ത്രരെ ഒരു കാര്യം ചെയ്യാം, നമ്മളിപ്പോൾ തെക്കോട്ടാണ് പോകേണ്ടത്, എങ്കിലും ഇപ്പോൾ കുറച്ചിടെ വടക്കോട്ട് പോവാം. അപ്പോൾ ഈ ആൾക്കാരൊക്കെ വിചാരിക്കും നമ്മൾ തിരിച്ച് അയോധ്യയിലേക്ക് തന്നെ പോയി എന്ന് വിചാരിക്കും. ഒരു മുഹൂർത്തം നേരം വടക്കോട്ട് പോയിട്ട് പിന്നെ നമുക്ക് വേറെ വഴിക്ക് വീണ്ടും തെക്കോട്ട് മഹാരണ്യത്തിലേക്ക്, താപസന്മാർ താമസിക്കുന്ന വലിയ തപോവനത്തിലേക്ക് തന്നെ പോവാം എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് സുമന്ത്രരും പറഞ്ഞ് സുമന്ത്രർ അങ്ങനെ ശ്രീരാമചന്ദ്രൻ പറഞ്ഞതനുസരിച്ച്
കുറച്ചേടെ വടക്കോട്ട് പോയി പിന്നെ അങ്ങനെ തെക്കോട്ട് തേരിനെ തപോവനം ലാക്കാക്കിക്കൊണ്ട് ഉദങ്മുഖം തം തുരഥം ജകാര പ്രയാണമാംഗല്യ നിമിത്ത ദർശനാൽ. ആ യാത്രയ്ക്ക് ശുഭ ശകുനങ്ങളൊക്കെ കണ്ടു. അങ്ങനെ വടക്കോട്ട് കുറച്ച് പോയ ശേഷം പിന്നെ തിരിച്ച് മഹാരണ്യത്തിലേക്ക് തേരുവിടുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം അവസാനിക്കുന്നത്. തുളസീദാസ് ശ്രീരാമചന്ദ്രനെ ഭജിക്കുന്ന ആ ശ്ലോകം ഇന്നും നമുക്കൊന്ന് അനുസ്മരിക്കാം. പ്രസന്നതായാനഗതാഭിഷേകതസ്തഥാ നമമ്ലേ വനവാസകൃച്ഛ്രതാം മുഖംബുജശ്രീ രഘുനന്ദനസ്യ മേ തഥാസ്തു സാ മഞ്ജുളമംഗളപ്രദാ.